നമസ്കാരം, ന്യൂസ് അവറിലേക്ക് സ്വാഗതം. പിറവത്ത് റെക്കോർഡ് പോളിംഗ്, ഇരു കൂട്ടരും കണക്കുകൂട്ടലുകളുമായി സജീവമായി രംഗത്ത്. ന്യൂസ് അവർ വിശദമായി പരിശോധിക്കുന്നു. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. സ്ഥാനാർത്ഥികൾ പോലും അമ്പരന്നു, പിറവം പോളിംഗ് ബൂത്തിലേക്ക് ഒഴുകി. റെക്കോർഡ് തിരുത്തി കനത്ത പോളിംഗ്, 86.3%. 16 ബൂത്തുകളിൽ 90%. ആത്മവിശ്വാസം വിടാതെ സ്ഥാനാർത്ഥികൾ. LDF-ന് അനുകൂലമാണ്, കാരണം ഈ മണ്ഡലത്തിൽ ജനങ്ങൾ എനിക്ക് അനുകൂലമാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം ഉയർന്നാലും എനിക്ക് അനുകൂലമാണ്. ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ തന്നെയുള്ള ഒരു പോളിംഗ് ശതമാനത്തിലേക്ക് വന്നിട്ടുണ്ട്. നല്ലൊരു വിജയം പ്രതീക്ഷിക്കുന്നു ഈ ഒരു സന്ദർഭത്തിൽ. പോളിംഗ് ശതമാനം ഉയർന്നത് LDF-ന് ഉജ്ജ്വല വിജയം ഉറപ്പാക്കുമെന്ന് VS അച്യുതാനന്ദൻ. ഉയർന്ന പോളിംഗ് UDF-നെ തുണയ്ക്കുമെന്നാണ് ചരിത്രമെന്ന് രമേശ് ചെന്നിത്തല. ബൂത്തിൽ കയറി വോട്ട് ചോദിച്ചതിന് 2 CPM MLA-മാർക്കെതിരെ പോലീസ് കേസ്. സാജു പോളിനെ UDF-കാർ തടഞ്ഞു. സംസ്ഥാനത്തെ കാർഷിക മേഖല തളർച്ചയിൽ. നെല്ലുൽപാദനം ഗണ്യമായി കുറഞ്ഞു. സാമ്പത്തിക വളർച്ച ദേശീയ ശരാശരിയേക്കാൾ മുകളിലെന്ന് സാമ്പത്തിക സർവേ. റവന്യൂ കമ്മി കുറഞ്ഞു. സംസ്ഥാന ബജറ്റ് മറ്റന്നാൾ. കാസർഗോഡ് മുസ്ലിം ലീഗുകാരുടെ തെരുവ് പോര്. ET മുഹമ്മദ് ബഷീറിനും KPA മജീദിനും നേരെ ലീഗ് പ്രവർത്തകരുടെ കയ്യേറ്റ ശ്രമം. സംഭവം കാസർഗോഡ് ജില്ലാ ഭാരവാഹികളെ പ്രഖ്യാപിക്കുന്നതിനിടെ ബഹളം വെച്ചത് പുറത്തുള്ളവരാണെന്ന ET. ലീഗുകാരുണ്ടെങ്കിൽ നടപടിയെടുക്കുമെന്ന് KPA മജീദ്. രാജിവെക്കാൻ ദിനേശ് ത്രിവേദിക്ക് തൃണമൂൽ കോൺഗ്രസിന്റെ അന്ത്യശാസനം. റെയിൽ ബജറ്റിന് ത്രിവേദി മറുപടി പറയാൻ പാടില്ലെന്ന് തൃണമൂൽ. ബജറ്റിന് താൻ തന്നെ മറുപടി പറയുമെന്ന് ത്രിവേദി. മമത എഴുതി ആവശ്യപ്പെട്ടാലേ രാജിയുള്ളൂ. മലബാർ സിമെന്റ്സ് അഴിമതിക്കേസ് അട്ടിമറിക്കെതിരെ പ്രതിപക്ഷ നേതാവ്. ജോൺ മത്തായി അടക്കമുള്ള പ്രമുഖരെ ഒഴിവാക്കാനുള്ള ശ്രമം നിയമവിരുദ്ധമെന്നും VS അച്യുതാനന്ദൻ. അപ്പോൾ കേസ് തന്നെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടിയിട്ട് ബോധപൂർവമായിട്ടുള്ള ഗവൺമെന്റിന്റെ നടപടിയാണ്. ഇത് തെറ്റാണ്, തികച്ചും ജനാധിപത്യ വിരുദ്ധമാണ്. കവിയൂർ കേസിൽ തുടരന്വേഷണം വേണമെന്ന വാദം ന്യായമെന്ന് CBI കോടതി. CBI നിലപാട് കൂടി അറിഞ്ഞ ശേഷം തീരുമാനം. അനഘയുടേത് കൊലപാതകം തന്നെയെന്ന് ഹർജിക്കാരൻ. കിളിരൂർ കേസിലെ പ്രതി ലതാ നായരെ ഒളിവിൽ പാർപ്പിച്ച 2 പ്രതികൾക്ക് തടവും പിഴയും. ഇന്ത്യക്ക് നാളെ അഗ്നിപരീക്ഷ. ഏഷ്യാകപ്പിൽ ഇന്ത്യ പാക് പോരാട്ടം നാളെ. താൻ ക്രിക്കറ്റ് ദൈവമല്ലെന്ന് സച്ചിൻ തെണ്ടുൽക്കർ. വിദേശ മാധ്യമങ്ങളിലും സച്ചിൻ തന്നെ താരം. പിറവത്ത് റെക്കോർഡ് പോളിംഗ്. 86.3%. പിറവം ചരിത്രം തിരുത്തിയത്. മണ്ഡലത്തിന്റെ കിഴക്കൻ മേഖലകളിലാണ് ഉയർന്ന പോളിംഗ് നടന്നത്. രാവിലെ മുതൽ മിക്ക ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിരയായിരുന്നു. വോട്ടെടുപ്പ് സമയം കഴിഞ്ഞിട്ടും പല ബൂത്തുകളിലും വോട്ടർമാരുടെ നീണ്ട നിര കാണാമായിരുന്നു. പോളിംഗ് ശതമാനം ഉയർന്നതിനെ ഇരു മുന്നണികളും സ്വാഗതം ചെയ്തു. ആദ്യം സ്ഥാനാർത്ഥികൾ തന്നെ ചേരുന്നു, അനൂപ് ജേക്കബും MJ ജേക്കബും. അനൂപ് ജേക്കബ്, ഇത്രയും ഉയർന്ന പോളിംഗ് ശതമാനം അനൂപ് പ്രതീക്ഷിച്ചിരുന്നോ? പ്രതീക്ഷിച്ചിരുന്നു. അത് എത്ര വരെ വരും എന്നുള്ളതിനെ കുറിച്ചായിരുന്നു ഒരു സംശയം ഉണ്ടായിരുന്നത്. കാരണം ഇത് പ്രത്യേകമായിട്ട് ഒരു ഉപതെരഞ്ഞെടുപ്പ്, അതിന്റെ ഒരു പ്രാധാന്യം സ്വഭാവമായിട്ടും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഒരു ഉയർന്ന ശതമാനത്തെ കുറിച്ച് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അനുപാതം ശരിയാണ്. പക്ഷെ രാവിലെ മുതൽ പല പോളിംഗ് ബൂത്തുകളുടെ മുമ്പിലേയും കാഴ്ച കണ്ടാൽ ഒരു തീരുമാനമെടുത്തുറച്ച് ജനങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് വന്ന് വോട്ട് ചെയ്യുന്ന രീതിയാണ് കാണുന്നത്. മാധ്യമങ്ങളുടെ അടക്കം സ്വാധീനത്തിലുപരിയായിട്ട് ഏതെങ്കിലും സ്ഥാനാർത്ഥിക്ക് അനുകൂലമായ ഒരു വലിയ തരംഗം, അത് അനൂപിനോ എതിർ സ്ഥാനാർത്ഥിക്കോ എതിരെയോ ഉണ്ടാവാനുള്ള സാധ്യത ഈ പോളിംഗിൽ ഉണ്ടായിട്ടുണ്ടോ? അത് പറഞ്ഞ വലിയൊരു പോയിന്റ് ആണ്. തീരുമാനിച്ചുറപ്പിച്ചതുപോലുള്ള ഒരു ഒഴുക്കായിരുന്നു പോളിംഗ് ബൂത്തിലേക്ക്. അത് UDF-ന് അനുകൂലമാണ് എന്ന് തന്നെ ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അനൂപ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ നമുക്കറിയാം 157 വോട്ടിന്റെ മാർജിൻ മാത്രമാണ് ഉള്ളത്. അതിനുശേഷം വളരെ ശക്തമായ പ്രചരണം CPM-ഉം LDF-ഉം അവിടെ നടത്തിയിട്ടുണ്ട്. UDF ഭരണത്തിലിരിക്കുന്നതിന്റെ സമ്മർദ്ദമുണ്ട്. ഇത്തരമൊരു സാഹചര്യത്തിൽ വലിയ തോതിലുള്ള ഒരു പോളിംഗ് ബൂത്തിലേക്ക് ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം ആവർത്തിക്കാനുള്ള ഘടകം എന്താണ്? അല്ല, എന്റെ അച്ഛൻ ഞാനത് വളരെ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. ഈ 157 വോട്ട് നമ്മൾ ഇപ്പോഴായിട്ടത് താരതമ്യം ചെയ്യരുത്. അന്നത്തെ ഒരുപാട് ഘടകങ്ങളുണ്ടായിരുന്നു, ഞാനത് പല ഇന്റർവ്യൂസിൽ ഞാനത് പറഞ്ഞിരുന്നതാണ്. അത് ഇപ്പൊ ഈ ഒരു സന്ദർഭത്തിൽ ഗവൺമെന്റ് അനുകൂലമായ ഒരു തരംഗം, ഈ ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിന്റെ നയങ്ങളോടുള്ള ഒരു നല്ല സമീപനം ജനങ്ങളിലുണ്ട്.
അതാണ് ഉയർന്ന പോളിംഗിലെ കാരണമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഇതിന്റെ ഒരു ജനകീയ അടിത്തറ, ഇതിന്റെ വികസന കാഴ്ചപ്പാടുകൾ ഈ ഗവൺമെന്റിന്റെ 9 മാസ കാലയളവിനുള്ളിൽ അതിനൊക്കെയുള്ള ഒരു വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പ് ഉണ്ടായിരിക്കുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അനൂപ്, തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ ഇരു മുന്നണികളും ഒരു കണക്കെടുപ്പ് നടത്താറുണ്ട്. 12 പഞ്ചായത്തും അനൂപിന്റെ നിരീക്ഷണത്തിൽ എങ്ങനെയാണ് വിധി എഴുതിയിരിക്കുന്നത്? എത്ര പഞ്ചായത്തിൽ UDF സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് മേൽക്കൈ പ്രതീക്ഷിക്കുന്നു? UDFന്റെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള എല്ലാ പഞ്ചായത്തുകളിലും നല്ല ലീഡ് വരും. LDFന് ഇത്തിരി അപ്പുറത്തുള്ള പഞ്ചായത്തുകൾ ഞങ്ങൾ നിലം മെച്ചപ്പെടുത്തും. അതായത് ചോറ്റാനിക്കര, തിരുവാങ്കുളം അടക്കമുള്ള പഞ്ചായത്തുകളിലൊക്കെ വലിയ തോതിൽ പോളിംഗ് ശതമാനം? ഞാൻ അതാണ് പറഞ്ഞത്, ചോറ്റാനിക്കരയും തിരുവാങ്കുളമാണ് ഞാൻ ഉദ്ദേശിച്ചത്. ആ രണ്ട് പഞ്ചായത്തുകളിലും കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ഞങ്ങൾ നിലം മെച്ചപ്പെടുത്തും. കഴിഞ്ഞ പ്രാവശ്യം ചോറ്റാനിക്കരയിൽ 1300 വോട്ടോളം LDF ലീഡ് ചെയ്തിരുന്നു. തിരുവാങ്കുളത്ത് 800 മേളിൽ വോട്ടാണ് അവർ ലീഡ് ചെയ്തിരുന്നത്. ഈ രണ്ട് പഞ്ചായത്തുകളിലും ഞങ്ങൾ നിലം മെച്ചപ്പെടുത്തും. അതോടൊപ്പം തന്നെ UDF വലിയ തോതിലുള്ള ഭരണസ്വാധീനം മണ്ഡലത്തിൽ ഉപയോഗിച്ചു എന്നതടക്കമുള്ള ആരോപണങ്ങൾ ആവർത്തിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും അതിനുകൂടി ഇനി മറുപടി പറയേണ്ടി വരുമോ? ഇല്ല ഇല്ല, അതൊന്നുമില്ല. അങ്ങനെ ഗവൺമെന്റിന്റെ എന്താ അവിടെ ഉപയോഗിച്ചു എന്നും ഉപയോഗിച്ചിട്ടില്ല. അതൊക്കെ തെറ്റായ പ്രചരണമാണ്. അത് കാര്യങ്ങൾ ഉത്തരം മുട്ടുമ്പോൾ ഉണ്ടാകുന്ന രാഷ്ട്രീയ ആരോപണങ്ങൾ മാത്രം അതൊക്കെ. അനൂപ്, എന്തായാലും പിറവത്തെ ജനങ്ങൾ വിധി എഴുതി കഴിഞ്ഞിരിക്കുന്നു. സംസ്ഥാന സർക്കാരിന്റെ പ്രവർത്തനത്തെ കുറിച്ചുള്ള വിലയിരുത്തലാണ് ഈ തെരഞ്ഞെടുപ്പെന്ന് ഇപ്പോഴും ഉറപ്പിച്ചു പറയുന്നുണ്ടോ? ഉണ്ട്, തീർച്ചയായിട്ടും. ഞാൻ അതാണല്ലോ, ഞാൻ ആദ്യം ഇപ്പൊ കുറച്ചു മുമ്പേ അത് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ ഗവൺമെന്റിന്റെ ഭരണത്തിന്റെ നല്ല ഈ നല്ല മുഖത്തിനുള്ള ഒരു വിലയിരുത്തൽ തന്നെയാണ്, അത് സംശയമൊന്നും വേണ്ട. ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങളുടെ വിലയിരുത്തൽ തന്നെയാണ് ഈ തെരഞ്ഞെടുപ്പ്. ഒരു മാസത്തോളം വളരെയധികം പിരിമുറുക്കമുണ്ടായിരുന്നു. ഒരു സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് ഇപ്പോൾ അല്പം റിലാക്സ്ഡ് ആണോ അതോ ഇനി 21ലേക്കുള്ള ചങ്കിടിപ്പാണോ? ചങ്കിടിപ്പൊന്നുമില്ല. ഞങ്ങള് എനിക്ക് തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. ഞാൻ UDF ക്യാമ്പ് തികഞ്ഞ വിശ്വാസത്തിലാണ്. ഒരു തെറ്റില്ലാത്ത ഒരു വിജയം ഐക്യ ജനാധിപത്യ മുന്നണിക്ക് ഇവിടെ പിറവത്തുണ്ടാവും. മുമ്പ് TM ജേക്കബിനെ കാലുവാരിയവർ തന്നെ ഇത്തവണ അനൂപ് ജേക്കബിന്റെ വിജയത്തിന് സ്വന്തം പാളയത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അതൊരു ആത്മവിശ്വാസം കൂട്ടുന്നുണ്ടോ? അങ്ങനെയൊന്നും ആരും കാലുവാരിയിട്ടില്ല. ഞാൻ അങ്ങനെ പറയാനൊന്നും ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ കാലുവാരിലൊന്നും ഉണ്ടായിട്ടില്ല. എന്റെ അത് UDF തവണ പൂർവാധികം ശക്തിയോടെ രംഗത്തുണ്ടായിരുന്നു. തീർച്ചയായും അനൂപ്, വളരെയധികം നന്ദി സഹകരിച്ചതിന്. ഇപ്പോൾ ഇടതുപക്ഷ നേതാവ് CPIയുടെ അസിസ്റ്റന്റ് സെക്രട്ടറി CN ചന്ദ്രനുണ്ട്. CN ചന്ദ്രൻ, താങ്കൾ പിറവത്ത് വളരെ സജീവമായി തെരഞ്ഞെടുപ്പിന് പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിച്ച ഒരു ഇടതുപക്ഷ നേതാവാണ്. അനൂപ് ജേക്കബ് ഇവിടെ പ്രകടിപ്പിച്ച ആത്മവിശ്വാസത്തിന് അടിസ്ഥാനമുണ്ടോ? എന്താണ് LDF ക്യാമ്പിന്റെ പ്രതീക്ഷ? യാതൊരു അടിസ്ഥാനവുമില്ലാത്ത ആത്മവിശ്വാസമാണ് അനൂപ് ജേക്കബ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ 86.3% പേർ പോൾ ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കണക്ക്. നാം മനസ്സിലാക്കണം, ഇതൊരു ഉപതെരഞ്ഞെടുപ്പാണ്. ഉപതെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ പരമാവധി ആളുകൾ വോട്ട് പോൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനം വിവിധ പാർട്ടികളും അതുപോലെ തന്നെ മുന്നണികളും ഒക്കെ ഉണ്ടാക്കാറുണ്ട്. എങ്കിലും നമ്മൾ ഈ വോട്ടിംഗ് നില പരിശോധിക്കുമ്പോൾ നമുക്ക് കാണാൻ കഴിയും, 1987 അവിടെ 85.45% പേർ വോട്ട് രേഖപ്പെടുത്തിയിരുന്നു. അതുമായി താരതമ്യപ്പെടുത്തി നോക്കുമ്പോൾ 1% വോട്ടിൻ്റെ വർധനവാണ് ഇത്തവണ ഉണ്ടായിട്ടുള്ളത്. വോട്ടർമാരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി എന്നുകൂടി ഈ കൂട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 87 അവിടെ ഇതുപോലെ തന്നെ ഇപ്പോൾ UDFന്റെ നേതാക്കൾ അവർ പറയുന്നത് പോളിംഗ് പെർസെൻറ്റേജിലെ വർധനവ് UDFന് അനുകൂലമായി മാറും എന്നുള്ളതാണ്. അത്തരം ഒരു കണക്കിലേക്ക് നമ്മൾ പോകേണ്ട ആവശ്യമുണ്ടോ? താങ്കൾ പറഞ്ഞത് ശരിയാണ്, 87 അവിടെ LDF സ്ഥാനാർത്ഥി തന്നെ വിജയിച്ചു. പക്ഷേ ഏറ്റവും അവസാനം പോളിംഗ് കുറഞ്ഞ 2006 ജനവിധി തിരിച്ചായിരുന്നു. അതുകൊണ്ട് ഈ കണക്കിന് എന്ത് അടിസ്ഥാനമാണുള്ളത്? അത് 2006 ജനവിധി തിരിച്ചായിരുന്നു. അത് ഞാൻ നിഷേധിക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായ പ്രത്യേകത നമ്മൾ കണ്ടത് 2 UPA ഗവൺമെന്റിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെയും അതുപോലെ തന്നെ കേരളത്തിലെ സംസ്ഥാന UDF ഗവൺമെന്റ് ജനവിരുദ്ധ നയങ്ങൾക്കെതിരെയുള്ള ജനവികാരം അവിടെ ജനങ്ങൾ വോട്ടർമാർ പ്രകടിപ്പിക്കുകയുണ്ടായി. ആ ജനവികാരമാണ് പ്രതിഫലിക്കാൻ പോകുന്നത്. അവിടെ അനൂപ് ജേക്കബ് പറഞ്ഞതുപോലെ ആ ഒരു കണക്ക് അദ്ദേഹത്തിന് എവിടെ നിന്നാണ് എങ്ങനെയാണ് ലഭിച്ചതെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ കരുതുന്നത് അവിടെയുള്ള 12 പഞ്ചായത്തിൽ 9 പഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ഭൂരിപക്ഷമുണ്ടാക്കാൻ കഴിയും എന്നുള്ളതാണ് ഞങ്ങൾ കാണുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ തന്നെ കണ്ടമാനം വ്യാപകമായി അധികാര ദുർവിനിയോഗത്തിൻ്റെ നിലപാട് UDF സ്വീകരിക്കുകയുണ്ടായി. അദ്ദേഹം അത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചില്ല എന്നാണ് പറയുന്നത്. മുഖ്യമന്ത്രി തന്നെ അവിടെ നടത്തിയ റോഡ് ഷോ
ഇപ്പോ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അന്വേഷണ വിധേയമാക്കുകയാണ്. സി എൻ ചന്ദ്രൻ, ഞാൻ ഇടപെടുന്നതിന് ക്ഷമിക്കുക, ഒരു തെരഞ്ഞെടുപ്പിന് ശേഷമുള്ള ആദ്യത്തെ കണക്കെടുപ്പിൽ തന്നെ ഭരണകക്ഷി അവിടെ സ്വാധീനം ഉപയോഗിച്ചു എന്ന് പറയുമ്പോൾ അത് യാഥാർത്ഥ്യം ഉണ്ടെങ്കിൽ കൂടി ഒരു ജാമ്യം എടുക്കലായിട്ട് വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം, അങ്ങനെ പറയണോ ഇത്? അല്ല, ഒരു ജാമ്യം എടുക്കലുമല്ല. ഞങ്ങൾ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അവരതിനെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്യുകയാണ്. അത് അന്വേഷണം നടത്തി എന്താണ് വസ്തുത എന്നുള്ളത് പുറത്തു വരട്ടെ. എന്നാൽ ഇത്തരത്തിലുള്ള നിലപാട് സ്വീകരിച്ചിരുന്നു എന്നുള്ള വസ്തുത ഞാൻ ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. ഞാൻ താങ്കൾ പറഞ്ഞതിലേക്ക് ഒരിക്കൽ കൂടി ഒരു വിശദീകരണം. മൂന്ന് പഞ്ചായത്ത് ഒഴികെ 9 പഞ്ചായത്തിലും LDF മേൽക്കൈ നേടാനാവും. അതായത് മൂന്ന് പഞ്ചായത്തും താങ്കൾ ഉദ്ദേശിക്കുന്ന ഇലഞ്ഞിയോ തിരുമാറാടിയോ പിറവോ ആയിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ബാക്കി 9 പഞ്ചായത്തിലും LDF സ്ഥാനാർത്ഥി ലീഡ് ചെയ്യും. എത്ര മാർജിൻ വരെ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടാം? ലീഡ് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. അതെ, 9 പഞ്ചായത്ത് LDF ഭൂരിപക്ഷം ലഭിക്കാൻ സാധ്യതയുണ്ടെന്നാണ് ഞങ്ങൾ കരുതുന്നത്. എത്ര വോട്ട് വരെ LDF സ്ഥാനാർത്ഥിക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്നൊരു കണക്കിലേക്ക് എത്തിയിട്ടുണ്ടോ? ഇല്ല, ഇപ്പോ ഇത് ഇതിനകം എത്തിക്കഴിഞ്ഞിട്ടില്ല. കുറച്ചുകൂടെ ഞങ്ങൾ അത് പരിശോധിച്ച് വരികയാണ്. തിരിച്ചു വരാം. ഇവിടെ അധികാര ദുരുപയോഗത്തെ കുറിച്ച് പറഞ്ഞു. എറണാകുളത്ത് നിന്നുള്ള UDF സർക്കാരിലെ മന്ത്രിയായ കെ ബാബു നമ്മളോടൊപ്പം ചേർന്നു. ശ്രീ കെ ബാബു, സി എൻ ചന്ദ്രൻ ആദ്യം തന്നെ ഒരു കാര്യം വ്യക്തമാക്കി കഴിഞ്ഞു. വൻതോതിലുള്ള അധികാര ദുർവിനിയോഗം അവിടെ നടത്തിയെങ്കിലും 9 പഞ്ചായത്തുകളിൽ ലീഡ് ചെയ്ത് വളരെ ഭദ്രമായ മാർജിനോടുകൂടി LDF സ്ഥാനാർത്ഥി വിജയിക്കും. പ്രാഥമിക കണക്കാണ് LDF എന്ന് പറയുന്നു. ശ്രീ ചന്ദ്രൻ നിയോജകമണ്ഡലത്തിനകത്തൂടെ പോയി എന്ന് എനിക്ക് തോന്നണില്ല. മെയിൻ റോഡുകളിൽ കൂടെയൊക്കെ പോയി കാണും. പിറവം നിയോജകമണ്ഡലത്തിൽ UDF ഉജ്ജ്വലമായ വിജയം നേടും. ഇപ്പോൾ അധികാര ദുർവിനിയോഗം നടത്തി എന്ന് പറയുന്നത് തന്നെ ഒരു മുൻകൂർ ജാമ്യമാണ് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കഴിഞ്ഞ ഒരു മാസക്കാലം നീണ്ടുന്ന തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാലയളവിൽ ഇവർ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഞങ്ങൾ അധികാര ദുർവിനിയോഗം നടത്തിയതിൻ്റെ എത്ര പെറ്റീഷൻ കൊടുത്തിട്ടുണ്ട്? ഇപ്പോൾ പറഞ്ഞാൽ പോരല്ലോ. സാധാരണ തെരഞ്ഞെടുപ്പ് പ്രവർത്തന കാലഘട്ടത്തിൽ ഓരോ ദിവസം ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ കമ്മീഷൻ പരാതി കൊടുക്കും. ഇവർ എത്ര എണ്ണം കൊടുത്തിട്ടുണ്ട്? ഇവർ കാര്യമായിട്ട് പരാതികളൊന്നും ഉന്നയിച്ചിട്ടില്ല എന്നാണ് എൻ്റെ വിശ്വാസം. കെ ബാബു, ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇവിടെ നേരത്തെ അനൂപ് സൂചിപ്പിച്ചതുപോലെ താങ്കൾ എറണാകുളത്തിലും പിറവത്തിൻ്റെയും മനഃശാസ്ത്രം അറിയാവുന്ന ഒരാളാണ്. സി എൻ ചന്ദ്രൻ പറഞ്ഞത് 9 പഞ്ചായത്തുകളിൽ വ്യക്തമായ ലീഡ് അവർക്ക് നേടാൻ കഴിയും. ഒരു 3 പഞ്ചായത്തിലൊഴികെ 1 പഞ്ചായത്തിലും പുറമോട്ട് പോവില്ല എന്ന് UDF സ്ഥാനാർത്ഥിയും പറഞ്ഞു. ഇതിനിടയ്ക്ക് എവിടെയാണ് യാഥാർത്ഥ്യം? താങ്കളൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയ്ക്ക് പറയുകയാണെങ്കിൽ യാഥാർത്ഥ്യം നമുക്ക് 21-ാം തീയതി അറിയാം. പക്ഷേ എന്നാൽ ഞാൻ ഇപ്പോഴേ പറയാം. ഹലോ, പറഞ്ഞോളൂ. ഹലോ, പറഞ്ഞോളൂ. ശരി, കേബാബു, അവർക്ക് വേണമെങ്കിൽ 2 പഞ്ചായത്തിൽ ലീഡ് നേടാൻ സാധിക്കും. പക്ഷേ അതിൽ തന്നെ ശ്രീ അനൂപ് പറഞ്ഞതുപോലെ ഞങ്ങളുടെ നില കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ മെച്ചമായിരിക്കും. പിന്നെ 87-ൽ ഒരു കണക്ക് പറഞ്ഞു, ഞാൻ അതിനെക്കുറിച്ച് കൂടി ഒന്ന് പറയാം. 87-ൽ 85% പോളിംഗ് ഉണ്ടായപ്പോഴും LDF ആണ് ജയിച്ചതെന്ന് പറഞ്ഞപ്പോൾ ആ നിയോജകമണ്ഡലത്തെക്കുറിച്ച് അദ്ദേഹം കാര്യമായി പഠിച്ചില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം 87-ൽ എന്താ, 87-ൽ UDF കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ശ്രീ ബെന്നി ബഹനാൻ ഒഫീഷ്യൽ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. അതേ 29,500 വോട്ട് പിടിച്ചു. അതേസമയത്ത് റിബൽ കാൻഡിഡേറ്റ് നിന്നു, 29,000 വോട്ട് പിടിച്ചു. ആ റിബൽ കാൻഡിഡേറ്റ് ഇന്നിപ്പോൾ ഞങ്ങളോടൊപ്പം തന്നെയാണ്. അപ്പോൾ ഈ രണ്ടും കൂടി കൂടുമ്പോൾ ഏതാണ്ട് 35,000 വോട്ടിന് മറ്റുമാണ് ശ്രീ ഗോപി കോട്ടമുറിയിൽ അന്ന് ജയിച്ചത്. കെ ബാബു, ഞാൻ നടപടി കാണാൻ തിരിച്ചു വരാം. ഡോക്ടർ ജോസ് കുട്ടി തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധനാണ്. ഈ തെരഞ്ഞെടുപ്പ് ശതമാന കണക്കിനെ കുറിച്ച് പറയുന്ന അവകാശവാദങ്ങൾക്ക് എന്തെങ്കിലും അടിസ്ഥാനമുണ്ടോ? ഒരു ഉപതെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തിന് അതീതമായിട്ടുള്ള പോളിംഗ് പിറവത്തുണ്ടായിട്ടുണ്ടോ? ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഒരു ഉപതെരഞ്ഞെടുപ്പിന് അതീതമായിട്ടുള്ള ഒരു പോളിംഗ് അവിടെ ഉണ്ടായി എന്ന് പറയാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വലിയ ഒരു ശതമാനം തന്നെയാണ് കേരളമാകമാനം പ്രതീക്ഷിച്ചിരുന്നത്. അപ്പോൾ അതിനോട് യോജിക്കുന്ന ഒരു ശതമാനമുണ്ട്. കുറച്ചും കൂടെ വേണമെങ്കിലും മുന്നോട്ട് പോകാമായിരുന്നു, അതിനുള്ള രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. ഇപ്പോൾ കഴിഞ്ഞ തവണത്തേക്കാട്ടിൽ 9,000 വോട്ടർമാർ കൂടുതൽ വോട്ട് ചെയ്തിട്ടുണ്ട്. അതെ, ഈ 86% എന്ന് പറയുമ്പോൾ വിദേശത്തുള്ളവരൊക്കെ അടക്കമുള്ളവർ ഒഴിവാക്കി കഴിഞ്ഞാൽ മണ്ഡലത്തിലുള്ള ഏതാണ്ട് ബഹുഭൂരിപക്ഷം ജനങ്ങളും വോട്ട് ചെയ്ത് കഴിഞ്ഞു എന്ന് മനസ്സിലാക്കണം. അങ്ങനെ വേണം കരുതാൻ. കാരണം പുറമം ഒത്തിരി ആൾക്കാർ വെളിയിലുള്ള ഒരു പ്രദേശമാണ്, ജോലി ചെയ്യുന്നവരാണ്. അങ്ങനെ നോക്കിയാൽ വളരെ ശാരീരിക വൈഷമ്യങ്ങളും മറ്റും ബുദ്ധിമുട്ടുകളും ഉള്ള ആൾക്കാർ ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാവരെയും ബൂത്തിലേക്ക് എത്തിക്കുവാനായിട്ട് രാഷ്ട്രീയ പാർട്ടികൾക്ക് കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. ഭരണ തുടർച്ചയ്ക്ക് UDFന് വോട്ട് ചെയ്യണം. LDF വിജയിക്കുകയാണെങ്കിൽ ഒരു അധികാരമാറ്റം വേണമെങ്കിൽ ഉണ്ടാവാം. ജാതിമത സാമുദായിക ശക്തികളുടെ വളരെ നിർണായകമായ സ്വാധീനം, ഇതൊക്കെ വളരെ ശക്തമായ പ്രചരണവുമായിരുന്നു, അടിയൊഴുക്കുകളുമായിരുന്നു. ഇതൊക്കെ വോട്ടർമാരെ സ്വാധീനിച്ചിട്ടുണ്ടാകുമോ?
വോട്ടർമാരെ ഇതിൽ ചില കാര്യങ്ങൾ സ്വാധീനിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് തോന്നുന്നത് ഏതൊരു തിരഞ്ഞെടുപ്പിലും അടിസ്ഥാനപരമായൊരു രാഷ്ട്രീയ പശ്ചാത്തലമുണ്ട്. ഈ തിരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ പശ്ചാത്തലം എന്ന് പറയുന്നത് ഒരു ഭരണ ഗവൺമെൻറ് നിലവിൽ വന്നതിന് ശേഷം അതിനെ പലപ്പോഴും വിലയിരുത്തില്ലെന്ന് പറഞ്ഞാലും അതിന് മുമ്പായിട്ട് ഈ ഗവൺമെൻറ് തുടരണമോ വേണ്ടോ എന്ന് ജനങ്ങളെ ചിന്തിപ്പിക്കുന്ന, അതിനനുകൂലമായി വോട്ട് ചെയ്യണോ വേണ്ടയോ എന്ന് ചിന്തിപ്പിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമാണ് അവിടെ ഉണ്ടായിരുന്നത്. എനിക്ക് തോന്നുന്നത് ഈ തിരഞ്ഞെടുപ്പിൽ ജനങ്ങളെ സ്വാധീനിച്ച ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അത് തന്നെയാണ്. രാഷ്ട്രീയ മറ്റ് സാമുദായിക ഘടകങ്ങളൊക്കെ തന്നെ എല്ലാ കാലഘട്ടങ്ങളിലും അവിടെ ഉള്ളതാണ്. അതിന് വലിയ സമവാക്യങ്ങളിൽ വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. വന്നാൽ തന്നെയും അതൊരു അടിയൊഴുക്കിൻ്റെ സ്വഭാവം ഉണ്ട് ഈ തിരഞ്ഞെടുപ്പിൽ എന്നൊരിക്കലും പറയാൻ പറ്റില്ല. അടിയൊഴുക്കെന്ന് പറയുമ്പോൾ നമ്മൾ പുറമേ കാണുന്ന പ്രവണതകൾക്ക് വിപരീതമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യം അവിടെ ഉണ്ടായിട്ടുണ്ടോ, വോട്ട് പാറ്റേണിൽ മാറ്റം വന്നിട്ടുണ്ടോ എന്നൊക്കെയാണ് പരിശോധിക്കേണ്ടത്. അങ്ങനെ ഒരു അടിയൊഴുക്കിൻ്റെ സാഹചര്യം അവിടെ ഇല്ല എന്ന് വേണം കരുതാൻ. പിന്നെ രാവിലെ ആദ്യ മണിക്കൂറുകളിൽ വളരെ നിശ്ചയിച്ചുറപ്പിച്ച ആൾക്കാർ ക്യൂ നിന്ന് തന്നെ വോട്ട് ചെയ്യുക, സ്ത്രീ വോട്ടർമാർ കൂടുതലായിട്ട് പോളിംഗ് ബൂത്തിലേക്ക് വരിക, ഇതൊക്കെ ഒരു മണ്ഡലത്തിൻ്റെ പൊതുവായി അവിടെ ഉണ്ടായ ജനങ്ങളുടെ ഒരു തിരഞ്ഞെടുപ്പിനുള്ള താല്പര്യത്തിൻ്റെ പരിധിയിൽ മാത്രം ഒതുക്കി നിർത്തണം. അതിനപ്പുറത്തേക്ക് ഒരു തരംഗ സ്വഭാവം പോളിംഗ് ബൂത്തുകളിലെ ക്യൂവിന് പ്രകടമായിരുന്നു. ഈ ആർക്കെങ്കിലും അനുകൂലമായിട്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് അനുകൂലമായി ഉണ്ടായി എന്ന് പറഞ്ഞതിനേക്കാൾ ഉപരിയായി ഈ പ്രഥമ തിരഞ്ഞെടുപ്പ് തികച്ചും രാഷ്ട്രീയമായ ഒരു തിരഞ്ഞെടുപ്പായിരുന്നു. തീർച്ചയായും.